Ram Rama Hare Rama Hare Rama Hare Hare, Hare Krishna Hare Hare, Hare Hare Krishna Rama Hare Hare Krishna Rama Rama Hare Hare Rama Hare Krishna Rama Krishna Hare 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 Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Hare Krishna Krishna Hare Krishna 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 Hare Krishna Hare Rama Hare, Hare Hare Rama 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 Hare Rama Hare Rama Hare Hare Krishna Krishna Hare Krishna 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 Hare Hare Rama Hare, Hare Rama Hare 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 Krishna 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 Hare Hare, Hare Hare Rama Krishna Hare Krishna Rama Krishna Hare Hare, Hare Rama Hare Hare Krishna Rama Krishna Rama Krishna Hare Krishna Hare Hare Hare, Hare Rama Hare Hare, Hare Hare Krishna Krishna Hare Krishna Krishna Hare Hare Rama Hare Hare, Rama Hare Rama Rama Hare Rama Hare Hare Hare, Hare Krishna Krishna Hare Krishna Hare Krishna Krishna Hare Krishna Hare, Hare Hare Rama Rama Hare Rama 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 Hare Hare Hare, Hare Hare Krishna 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 Hare Hare, Hare Rama Krishna Hare Krishna Rama Krishna Hare Hare, Hare Krishna ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ പ്രണാമം. കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ പ്രണാമം കൃഷ്ണ. പ്രണാമം. Hare Krishna ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 8, ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ 5-ാമത്തതിന്റെ ബാക്കി ഉണ്ടായിരുന്നു. 6ഉം 7ഉം 7-ാമത്തെയും കുറച്ചെടുത്തു അല്ലെ? അങ്ങനെയല്ല എടുത്തുന്നല്ലേ? 5-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? 5-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ ഇന്നലെ എവിടുന്നോട്ട പറഞ്ഞത്? ജീവാത്മാവ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്. അധീനനാണെന്ന് പറഞ്ഞു. അതില് അധീനനാണ് ജീവാത്മാവ് എന്ന് പറഞ്ഞു. ഭഗവാനാണെങ്കിൽ അതിന് അതീതമാണ്. മായാശക്തിക്ക് പോലും ആരെ സമീപിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. ഭഗവാനെ സമീപിക്കാനായിട്ട് ജീവാത്മാക്കളെ മാത്രമേ സമീപിക്കാൻ സാധിക്കുള്ളൂ. ഭഗവാനെ സമീപിക്കാൻ മായാശക്തിക്ക് പോലും സാധിക്കില്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞു. പിന്നെ ഈ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളിൽ നിന്നൊക്കെ മോചനം കിട്ടാനായിട്ട് നമുക്ക് എന്താ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു? അജ്ഞതയുടെ മൂടുപടം മാറ്റം, അതായത് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് അല്ലെ. പിന്നെ പറഞ്ഞത് ഇപ്പൊ ഊഹാപോഹികളൊക്കെ പറയുന്ന ഭഗവാനും ജീവാത്മാക്കളും എല്ലാം ഒരേ വിഭാഗത്തില് പെടുന്നവരാണെന്ന് പറയുന്നതിന് എന്താ പറഞ്ഞത്? അതിനൊരു തെളിവ് പറയാണ്. ജീവാത്മാവും ഭഗവാനും ഒരേ വിഭാഗത്തിൽ പെടുകയാണെങ്കിൽ ഭൗതിക ക്ലേശങ്ങളിൽ വ്യാമോഹിതരായ ജീവാത്മാക്കൾക്ക് ഭൗതിക ക്ലേശങ്ങൾ ഉണ്ടാകുന്ന പ്രശ്നം ഉണ്ടാകില്ല. കാരണം ഭഗവാൻ പൂർണ്ണാഭിജ്ഞനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനും ജീവാത്മാക്കളും ഓരോ ഉദ്യമത്തിലല്ല എന്നുള്ള ആ വാദത്തെ അവിടെ അടിസ്ഥാനരഹിതമാണെന്ന് പറയാണ്. പിന്നെ ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രത്യേകത പറഞ്ഞു. ശ്രീമദ് ഭാഗവതം എന്തിനുള്ളതാണെന്ന് പറഞ്ഞു? മായയുടെ പിടിയിൽ അകപ്പെട്ട് ക്ലേശിക്കുന്ന മനുഷ്യരാശിക്കുള്ള ഏറ്റവും ശ്രേയസ്കരമായ പരിഹാരമാണ് എന്ത്? ഭാഗവതം. ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നൽകുന്നതിനുള്ള ഏറ്റവും ഉത്തമമായ ഒരു മാർഗമാണ് ശ്രീമദ് ഭാഗവതം എന്നുള്ളത് പറഞ്ഞു.
അതായത് രോഗഗ്രസ്തനായവർക്ക് ഇവിടെ പറയുന്ന രോഗഗ്രസ്തനായിട്ടുള്ള ഭക്താത്മാക്കളുടെ രോഗകാരണത്തെ കണ്ട് അതിനു വേണ്ടിയിട്ടുള്ള പരിഹാരമായിട്ട് എന്ത് ഭാഗവതം വ്യാസമഹർഷി. പിന്നെന്താ പറഞ്ഞത്? പിന്നെ ജീവാത്മാക്കളും ഭഗവാനും ഒരേ സമയം ഏകരും ഭിന്നരുമാണെന്ന് പറഞ്ഞല്ലോ. ഒരേ സമയം തന്നെ ഏകരുമാണ് ഭിന്നരുമാണ് ജീവാത്മാക്കളും ഭഗവാനും എന്ന് പറഞ്ഞു. പിന്നെ അടുത്ത ശ്ലോകത്തിൽ നമ്മൾ എന്ത് കണ്ടു? ഭൗതിക ക്ലേശങ്ങളെ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ശമിപ്പിക്കാൻ കഴിയുള്ളൂ. ഇത് ആർക്ക് മനസ്സിലാകുന്നില്ല? സാധാരണ ജനങ്ങൾക്ക് അത് മനസ്സിലാകുന്നില്ല. ഭക്തിയുടെ സേവന പ്രക്രിയ, അതിനുള്ള പരിഹാരം ശ്രീമദ് ഭാഗവതത്തിൽ അതിനുള്ള പരിഹാരം പറഞ്ഞത് എന്താണ്? ഭക്തിയുടെ സേവനം. ഭക്തിയുടെ സേവനമാണ് നമ്മളൊരു രോഗത്തിലാണെന്ന് പറഞ്ഞ ആ രോഗത്തിനുള്ള പരിഹാരമാണ് എന്ത്? രോഗത്തിന്റെ ഒരു മരുന്ന്. അതാണ് ഭക്തിയുടെ സേവനം. ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു അല്ലെ? അതെ. പിന്നെ നാമജപത്തെ കുറിച്ചും പറയണ്ടായിരുന്നു അല്ലെ? പരമദിവ്യോത്തമ പുരുഷന്റെ നാമം, യശസ്, മഹിമകൾ തുടങ്ങി കീർത്തിക്കുകയും ശ്രവിക്കുകയും ചെയ്യുന്ന പ്രവർത്തന പദ്ധതിയിലൂടെയാണ് നമുക്കത് സാധിക്കുന്നത്. ഭക്തിയോഗത്തിന്റെ ആരംഭം കുറിക്കുന്നത്, ഭക്തിയുടെ സേവനത്തിന് ആരംഭം കുറിക്കുന്നത് എന്തിലൂടെയാണെന്ന് പറഞ്ഞു? നാമജപത്തിലൂടെയാണെന്നും കണ്ടു നമ്മള്. പിന്നെ 7ാമത്തെ ശ്ലോകം ജസ്റ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലെന്താ പറഞ്ഞ? ശ്രവണ പ്രക്രിയയെ കുറിച്ച്. ഹരേ കൃഷ്ണ മാതാജി. പ്രേമഭക്തി മാതാജി ഭക്തി യാത്രയല്ല മാതാജി, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവത ശ്രവണത്തിലൂടെ ഭഗവാനോടുള്ള പ്രേമഭക്തി നാം എടുക്കുകയും തൽക്ഷണം ശോകം, മായ, ഭയം എന്നീ വികാരാഗ്നികൾ നശിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. അത് 7ാമത്തേല് പറഞ്ഞ ശ്രവണത്തിലൂടെ മാത്രം, ശ്രവണത്തിലൂടെ വേദസാഹിത്യത്തിന്റെ ഈ ഗ്രന്ഥത്തിന്റെ ശ്രവണത്തിലൂടെ മാത്രം നമുക്ക് എന്ത് സാധിക്കുന്ന പറഞ്ഞത്? പരമദിവ്യോത്തമമായ പുരുഷനായിട്ടുള്ള ഭഗവാനോടുള്ള പ്രേമയുത സേവന വികാരം നാം എടുക്കുന്നു. തൽക്ഷണം തന്നെ നമ്മളില് ശോകം, മായ, ഭയം ഇത് എന്നിവയാകുന്ന അഗ്നിയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതിനെ നശിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് നമ്മൾ പറഞ്ഞത് വിവർത്തനത്തില്. നമോ ഭഗവതേ വാസുദേവായ യസ്യാം വൈ ശ്രൂയമാണായ കൃഷ്ണേ പരമപൂരുഷേ ഭക്തിരുത്പത്യതേ പുംസ ശോകമോഹാഭയാപഹ. ചൊല്ലിക്കൊള്ളു. കൃഷ്ണേ കൃഷ്ണ. അപ്പൊ ഇതിലെന്താ പറഞ്ഞത്? ഇതിൽ നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ശ്രവണത്തിന്റെ പ്രാധാന്യമാണ് ഇവിടെ നമ്മൾ പറഞ്ഞത്. ശ്രവണത്തിലൂടെ മാത്രം ഭഗവാനോടുള്ള എന്താ പറയാ പ്രേമവികാരം നമുക്ക് ഉടലെടുക്കുന്നു. മാത്രമല്ല നമ്മളിലെ ശോകം, മായ, ഭയം ഇതിനെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. പിന്നെ നമ്മൾ പറഞ്ഞു ഇന്ദ്രിയങ്ങളിൽ വെച്ച് ഏറ്റവും ഫലപ്രദമായതായിരുന്നു ഏത്? ശ്രവണേന്ദ്രിയം എന്ന് പറഞ്ഞു. നമ്മൾ ഗാഠനിദ്രയിലാണെങ്കിൽ പോലും ഏത് ഇന്ദ്രിയം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്? ശ്രവണേന്ദ്രിയം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്രയും പ്രാധാന്യം ഏത് ഇന്ദ്രിയത്തിനുണ്ട്? ശ്രവണ ഇന്ദ്രിയത്തിനുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ശ്രവണേന്ദ്രിയത്തിനെ കുറിച്ച് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? അതില് ശ്രവണത്തിന്റെ പ്രാധാന്യം ശോകപൂർണമരാണ്. മായ വിഷയങ്ങളുടെ മരുപ്പച്ചയുടെ പിന്നാലെയാണ് കാൽപ്പനിക പ്രാതിയോഗിക ഭയപ്പെടുത്തുന്നത്. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിന്റെ സന്ദേശ ശ്രവണത്തിലൂടെ ഒരാൾക്ക് ഭഗവാനോടുള്ള ആസക്തി പ്രാപ്തമാകുന്നു. അത് ഫലവത്താകുമ്പോ എന്ത് മാറാണ്? ഭൗതിക രോഗങ്ങളുടെ ലക്ഷണങ്ങളെല്ലാം അപ്രത്യക്ഷമാകുന്നു. അപ്പൊ നമുക്ക് ഭൗതികമായ ഒരു രോഗം പിടിപെട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? ശ്രവണം, ശ്രീമദ് ഭാഗവതത്തിന്റെ ശ്രവണത്തിലൂടെ നമ്മളുടെ ആ രോഗം തൽക്ഷണം തന്നെ അപ്രത്യക്ഷമാകും. സർവദാ പരിപൂർണനായ പരമദിവ്യോത്തമ പുരുഷന് വ്യാസദേവൻ ദർശിച്ചു. ഈ പ്രസ്താവനയിലാകട്ടെ എന്താ പറയണത്? പരിപൂർണതമനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന് വ്യക്തമായി സ്ഥിരീകരിച്ചിരുന്നു. അവിടെ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് സുവ്യക്തമായിട്ട് സ്ഥിരീകരിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അതുവരെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അടുത്ത ഭാഗത്തിലേക്ക് പോകാം നമുക്ക്.
ഹരേ കൃഷ്ണ. പരമപുരുഷനോടുള്ള കളങ്കമറ്റ യഥാർത്ഥ പ്രേമം വികസിപ്പിക്കുകയാണ് ഭക്തിയുടെ സേവനത്തിന്റെ ആത്യന്തിക ഫലം. പ്രേമം എന്ന പദം സാധാരണയായി സ്ത്രീയെയും പുരുഷനെയും ബന്ധപ്പെടുത്തിയാണ് ഉപയോഗിക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനും ജീവസത്തകളും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതിന് അത്യന്തം ഉചിതമായ ഏക പദവും പ്രേമമാകുന്നു. ഭഗവത്ഗീതയിൽ ജീവസത്തകളെ പ്രകൃതി എന്ന് വിശേഷിപ്പിക്കുന്നു. സംസ്കൃതത്തിൽ പ്രകൃതി എന്നത് സ്ത്രീലിംഗമാണ്. ഭഗവാനെ സദാ പരമപുരുഷൻ അഥവാ ശ്രേഷ്ഠ പുരുഷ വ്യക്തിത്വമായി വർണ്ണിച്ചിരിക്കുന്നു. അങ്ങനെ ഭഗവാനും ജീവസത്തകളും തമ്മിലുള്ള സ്നേഹവികാരം ഒരു കണക്കിൽ സ്ത്രീയും പുരുഷനും തമ്മിലുള്ളത് പോലെയാണ്. ആകയാൽ ഭഗവത് പ്രേമം എന്ന പദം തികച്ചും ഉചിതമാകുന്നു. എന്താ പറഞ്ഞത്? പരമപുരുഷനോടുള്ള കളങ്കമറ്റ യഥാർത്ഥ പ്രേമം വികസിപ്പിക്കുക എന്നതാണ് ഭക്തിയുടെ സേവനത്തിന്റെ ആത്യന്തിക ഫലം. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാനോടുള്ള ഒരു യഥാർത്ഥ പ്രേമം വികസിപ്പിക്കുക. ഇതാണ് ഭക്തിയുടെ സേവനത്തിന്റെ യഥാർത്ഥ ഫലം എന്ന് പറയുന്നത്. സാധാരണയായി സ്ത്രീയെയും പുരുഷനെയും ബന്ധപ്പെടുത്തിയാണ് പ്രേമം എന്ന പദം ഉപയോഗിക്കുന്നത്. കൃഷ്ണനും ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും ജീവസത്തുകളും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതിനും അത്യന്തം ഉചിതമായ ഏക പദം എന്താണ്? പ്രേമം മാത്രമാകുന്നു. അപ്പൊ ഭഗവാനും ജീവാത്മാക്കളും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതിനും അത്യന്തം ഉചിതമായ ഒരു പദം എന്താണ്? പ്രേമം എന്ന പദമാകുന്നു. ഭഗവത്ഗീതയിൽ ജീവസത്തകളെ പ്രകൃതി എന്ന് വിശേഷിപ്പിക്കുന്നു. സംസ്കൃതത്തിൽ പ്രകൃതി എന്നത് സ്ത്രീലിംഗമാണ്. ഭഗവാനെ സദാ പരമപുരുഷൻ അഥവാ ശ്രേഷ്ഠ വ്യക്തിത്വമായി വർണ്ണിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവത്ഗീതയിലെ ജീവാത്മാക്കൾ എന്താ പറയുന്നത്? വിശേഷിപ്പിച്ചിരിക്കുന്ന പ്രകൃതി എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പ്രകൃതി എന്ന പദം സംസ്കൃതത്തില് എന്താ പറയുന്നത്? അതിന് സ്ത്രീലിംഗത്തിലാണ് പറയുന്നത്. ഭഗവാനെ സദാ പരമപുരുഷൻ അഥവാ ശ്രേഷ്ഠ പുരുഷ വ്യക്തിത്വമായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെ ഭഗവാനും ജീവാത്മാക്കളും തമ്മിലുള്ള സ്നേഹവികാരം ഒരു കണക്കിൽ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വികാരം പോലെ തന്നെയാണ്. ആകയാൽ ഭഗവത് പ്രേമം എന്ന പദം തികച്ചും ഉചിതമാകുന്നു. അപ്പൊ ഭഗവത് പ്രേമം എന്ന പദം തികച്ചും ഉചിതമായിട്ടുള്ളതാണെന്ന് പറഞ്ഞത്. പ്രേമവും കാമവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാം നമുക്ക്? പ്രേമവും കാമവും തമ്മിലുള്ള വ്യത്യാസം? പ്രേമഭക്തി. പ്രേമം ഭക്തിയിൽ നിന്നുണ്ടാവുന്നതാണ് പ്രേമം. കാമം ഒരു ആസക്തി, നമ്മുടെ തൽക്ഷണം ഭൗതികമായ സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഉള്ളത്. അതെ, അതായത് പ്രേമം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് എന്താണ്? അത് പ്രേമമായിട്ട് മാറും. കാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ, ഞാൻ പറഞ്ഞത് തന്നെ ഭൗതികമായ സാറ്റിസ്ഫാക്ഷൻ അറിയാം. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് എന്ത് പറയാം? കാമം എന്ന് പറയാം. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് പ്രേമം എന്ന് പറയാം. ഇപ്പൊ ഭഗവാൻ നമുക്ക് നമ്മൾ ഈ പറഞ്ഞു അല്ലെ, ഭഗവാന് പുരുഷനോടുള്ള കളങ്കമറ്റ യഥാർത്ഥ പ്രേമം വികസിപ്പിക്കുക എന്നുള്ളതാണ് ഭക്തിയുടെ സേവനത്തിന്റെ ആത്യന്തിക ഫലം. ഭഗവാൻ എന്തിനാണ് അപ്പൊ ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്? ഇപ്പൊ നമ്മളോട് ഭഗവാൻ പറഞ്ഞു അല്ലെ, പത്രം പുഷ്പം ഫലം തോയം, ഭഗവാന് സമർപ്പിക്കാൻ പറഞ്ഞു. എന്ത് ചെയ്യുമ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്ത് ചെയ്യാൻ പറഞ്ഞു. എല്ലാ പ്രവർത്തികളും ചെയ്യുമ്പോഴും ഭഗവാനെ ചിന്തിച്ചുകൊണ്ട് സ്മരിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് എപ്പോഴും ഭഗവാനെ ഭജിക്കണം എന്ന് പറഞ്ഞു അല്ലെ. സതതം കീർത്തയം തോമാന്ന പറഞ്ഞത്, എല്ലായ്പ്പോഴും കൊണ്ടിരിക്കാൻ പറഞ്ഞു. ഇതൊക്കെ ചെയ്യാൻ ഭഗവാൻ പറഞ്ഞത് എന്തിനാണ്? ഭഗവാനോടുള്ള ആ ഒരു സ്നേഹം വർദ്ധിപ്പിക്കാൻ, പ്രേമം വർദ്ധിപ്പിക്കാൻ വേണ്ടിട്ട് അല്ലെ. ഭഗവാന് ആവശ്യമുണ്ടോ? ഭഗവാൻ എന്തിനാണ് ഇതൊക്കെ നമ്മളോട് പറഞ്ഞു തരുന്നത്? നമുക്ക് വേണ്ടിയിട്ടാണ്. ഭഗവാന് നമ്മളോടുള്ള ഒരു പ്രേമം, ഭഗവാന് നമ്മളോടുള്ള ഒരു സ്നേഹം. നമ്മൾ ഭഗവാനെ മറന്നാലും ഭഗവാൻ ഒരിക്കലും നമ്മളെ മറക്കുന്നില്ല. തിരിച്ച് നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട്, ഭഗവാന്റെ ലോകത്തിലേക്ക്, അതായത് നമ്മൾ എവിടെ നിന്നാണോ വന്നത് തിരിച്ച് നമ്മൾ അവിടേക്ക് കൊണ്ടുപോകാനാണ് ഭഗവാൻ ശ്രമിക്കുന്നത്. അതിനാണ് നമ്മളോട് ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞത്. ഭഗവാന് സത്യത്തിൽ ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. അപ്പൊ നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്. പ്രേമപൂർവമുള്ള ഭഗവത് ഭക്തിയുടെ സേവനം ആരംഭിക്കുന്നത് ഭഗവത് ശ്രവണത്തിലൂടെയാണ്. അപ്പൊ ശ്രവണത്തിലൂടെയാണ്. അപ്പൊ ഫസ്റ്റത്തെ സ്റ്റെപ്പാണ് എന്ത്? ശ്രവണം. അപ്പൊ ശ്രവണത്തിലൂടെയാണ് പ്രേമപൂർവമുള്ള ഭഗവത് ഭക്തിയുടെ സേവനം ആരംഭിക്കുന്നത്. ശ്രവണത്തിലൂടെയാണ്.
ശ്രവണത്തിലൂടെയാണ് ഭഗവത് ഭക്തിയുടെ സേവനം ആരംഭിക്കുന്നത്. ഭഗവാനും ഭഗവത് സംബന്ധ വിഷയ ശ്രവണവും തമ്മിൽ ഭേദമില്ല. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ശ്രവിക്കുന്നത് തമ്മിൽ യാതൊരു ഭേദവുമില്ല, യാതൊരു വ്യത്യാസവുമില്ല. അപ്പൊ ഭഗവാൻ തന്നെയാണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയ ശ്രവണം തമ്മിൽ. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മളിപ്പോ ഭഗവാനെ കുറിച്ച് ഇവിടെ പറയുമ്പോ ഭഗവാൻ എവിടെ ഉണ്ടാവും? എവിടെയാണോ ഭഗവാനെ കുറിച്ച് പറയുന്നത് അവിടെ ആരുണ്ടാവും? ഭഗവാൻ ഉണ്ടാവും. നമ്മള് തക്ഷണം തന്നെ അല്ലെ, ഭാഗവതത്തിൽ പറഞ്ഞത് തക്ഷണം തന്നെ ഭഗവാൻ അവിടെ സ്ഥാനമർപ്പിക്കുന്ന പറഞ്ഞത്. ഭഗവാനെ കുറിച്ച് പറയുകയാണെങ്കിൽ തക്ഷണം ഭഗവാൻ അവിടെ സ്ഥാനമർപ്പിക്കും ആ സ്ഥലത്ത്, അങ്ങനെയാ പറയുന്നത്. അപ്പൊ ഭഗവാൻ സർവപ്രകാരത്തിലും നിരപേക്ഷകനാണ്. ആകയാൽ ഭഗവാനും ഭഗവത് സംബന്ധിയായ വിഷയങ്ങളുടെ ശ്രവണവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ആകയാൽ ഭഗവത് ശ്രവണം എന്നാൽ അതീന്ദ്രിയ ശബ്ദസ്പന്ദന പ്രക്രിയയാൽ ഭഗവാനുമായുള്ള തക്ഷണ സമ്പർക്കം എന്നാണ് അർത്ഥം. മാത്രമല്ല മുകളിൽ പ്രസ്താവിച്ച ഭൗതിക വ്യാധികളെയും ദുരൂകരിച്ച് തൽക്ഷണം പ്രവർത്തിക്കുന്ന വിധം ഫലവത്താണ് അതീന്ദ്രിയ ശബ്ദം. മുമ്പ് പ്രസ്താവിച്ചതുപോലെ ജീവസത്ത ഭൗതിക സംസർഗത്താൽ ഒരു തരം സങ്കീർണാവസ്ഥ വളർത്തിയെടുക്കുന്നു. അങ്ങനെ ഭൗതിക ശരീരം എന്ന മായിക കാരാഗൃഹത്തെ യഥാർത്ഥ വസ്തുവുമായി അംഗീകരിക്കുന്നു. അത്തരം വ്യാജമായ സങ്കീർണതയ്ക്ക് വിധേയരായി വിഭിന്ന ജീവിവർഗങ്ങളിലുള്ള ജീവാത്മാക്കൾ വിവിധ രീതിയിൽ വ്യാമോഹിതരായി തീരുന്നു. ഇവിടെ എന്താ പറഞ്ഞ പ്രേമപൂർവമുള്ള ഭഗവത് ഭക്തിയുടെ സേവനം ആരംഭിക്കുന്നത് ഭഗവത് ശ്രവണത്തിലൂടെയാണെന്ന് പറഞ്ഞു. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയ ശ്രവണം അത് തമ്മില് യാതൊരു ഭേദവുമില്ല, യാതൊരു വ്യത്യാസവുമില്ല. ഭഗവാൻ സർവപ്രകാരത്തിലും നിരപേക്ഷകനാണ്. ആകയാൽ ഭഗവാനും ഭഗവത് സംബന്ധിയായ വിഷയങ്ങളുടെ ശ്രവണവും തമ്മിൽ യാതൊരു വ്യത്യാസവും വരുന്നില്ല. ആകയാൽ ഭഗവത് ശ്രവണം എന്നാൽ അതീന്ദ്രിയ ശബ്ദ സ്പന്ദന പ്രക്രിയയാൽ ഭഗവാനുമായുള്ള തക്ഷണ സമ്പർക്കം എന്നാണ് അർത്ഥം. അപ്പൊ ഭഗവാന്റെ വിഷയങ്ങൾ ശ്രവിക്കുക, ഭഗവത് ശ്രവണം, ഭാഗവതം ശ്രവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അതീന്ദ്രിയ സ്പന്ദന പ്രക്രിയ കൊണ്ട്, ശബ്ദം കൊണ്ട് ഭഗവാനുമായിട്ടുള്ള തൽക്ഷണ സമ്പർക്കം, അതാണ് അർത്ഥമാക്കുന്നത്. ഭഗവാനുമായിട്ടുള്ള തൽക്ഷണ സമ്പർക്കമാണ് ഭാഗവത ശ്രവണം എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. മാത്രമല്ല മുകളിൽ പ്രസ്താവിച്ച ഭൗതിക വ്യാധികളെയും ദൂരീകരിച്ച് തൽക്ഷണം പ്രവർത്തിക്കുന്ന വിധം ഫലവത്താണ് അതീന്ദ്രിയ ശബ്ദം. അപ്പൊ അത് മാത്രമല്ല, ഇതിന്റെ വേറൊരു പ്രത്യേകത എന്താ പറയുന്നത്? എല്ലാ വിധത്തിലുള്ള ഭൗതിക വ്യാധികളെയും ദൂരീകരിച്ച് തൽക്ഷണം പ്രവർത്തിക്കുന്ന വിധം ഫലവത്താണ് അതീന്ദ്രിയമായ ശബ്ദം. അപ്പൊ ഭാഗവത ശ്രവണത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കി തരാണ്. ഭാഗവത ശ്രവണം എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ടുള്ള തൽക്ഷണ സമ്പർക്കമാണ് അവിടെ നടക്കുന്നത്. മാത്രമല്ല ഭൗതികമായിട്ടുള്ള വ്യാധികളെല്ലാം ദൂരീകരിച്ച് തൽക്ഷണം തന്നെ പ്രവർത്തിക്കുന്ന വിധം ഫലവത്തായിട്ടുള്ളതാണ് എന്ത്? ശ്രവണം, ഭാഗവത ശ്രവണം എന്ന് പറയുന്നത്. അതീന്ദ്രിയമായ ശബ്ദം മുമ്പ് പ്രസ്താവിച്ചതുപോലെ ജീവസത്ത ഭൗതിക സംസർഗത്താൽ ഒരു തരം സങ്കീർണാവസ്ഥ വളർത്തിയെടുക്കുന്നു. അങ്ങനെ ഭൗതിക ശരീരം എന്ന മായിക കാരാഗൃഹത്തെ യഥാർത്ഥ വസ്തുതയായി അംഗീകരിക്കുന്നു. ഇപ്പൊ അങ്ങനെ ജീവാത്മാവ് എന്താ ചെയ്യുന്നത് പറഞ്ഞൂടെ? ഭൗതിക സംസർഗം കൊണ്ട് ഒരു തരത്തിലുള്ള സങ്കീർണ അവസ്ഥ വളർത്തിയെടുക്കും. അങ്ങനെ ഭൗതിക ശരീരം എന്ന മായിക കാരാഗൃഹത്തെ യഥാർത്ഥ വസ്തുതയായിട്ട് അംഗീകരിക്കും. ഭൗതിക ശരീരം എന്ന ഒരു മായിക കാരാഗൃഹം, ആ ഭൗതിക ലോകത്തില് ഒരു മായ വലത്തിലാണ് പെട്ടിരിക്കുന്നത്. അപ്പൊ ഭൗതിക ശരീരം താൻ ആരാണെന്ന് ചോദിച്ചാൽ എന്താണ്? താൻ ആത്മാവല്ല ശരീരമാണെന്നായിരിക്കും ആര് ചിന്തിക്കുന്നത്? ആ ജീവാത്മാവ് ചിന്തിക്കുന്നത്. താൻ ആരാണ്? ശരീരമാണ് അല്ല, ആത്മാവാണ് അല്ലെ. പക്ഷെ തിരിച്ച് ചിന്തിക്കുന്ന ഒരു മായിക കാരാഗൃഹത്തെ യഥാർത്ഥ വസ്തുതയായി അംഗീകരിക്കും. അത്തരം വ്യാജമായ സങ്കീർണതയ്ക്ക് വിധേയരായി വിഭിന്ന ജീവവർഗങ്ങളിലുള്ള ജീവാത്മാക്കൾ വിവിധ രീതിയിൽ വ്യാമോഹിതരായി തീരുന്നു. ഇങ്ങനെ വ്യാജമായ സങ്കീർണതയ്ക്ക് വിധേയരായിക്കൊണ്ട് വിഭിന്ന ജീവിവർഗങ്ങളിലുള്ള ജീവാത്മാക്കള് പലതരത്തില് വ്യാമോഹിതരായി തീരാണ് ചെയ്യുന്നത്. അത്യന്തം വികാസം പ്രാപിച്ച മനുഷ്യ ജീവിതാവസ്ഥയിൽ പോലും അതേ വ്യാമോഹം നിരവധി ഇസങ്ങളുടെ രൂപത്തിൽ പ്രബലമായിരിക്കുന്നു. അപ്പൊ മനുഷ്യജീവിതം അത്യന്തത്തില് വികാസം പ്രാപിച്ച മനുഷ്യജീവിതത്തിന്റെ അവസ്ഥയിൽ പോലും ഈ വ്യാമോഹ നിമിത്തം നമുക്ക് എന്താണ് കാരണം സംഭവിക്കുന്നത്? പലതരത്തിലുള്ള ഇസങ്ങളുടെ രൂപത്തില് പ്രബലമായിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇസങ്ങൾ എന്ന് വെച്ചാൽ എന്താണ് നമുക്ക് പറയാം? ഇസങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്?
ഇവിടെ പറയുന്നുണ്ട്, അടിയിൽ പറയുന്നുണ്ട് അല്ലെ. കമ്മ്യൂണിസം, ക്യാപിറ്റലിസം, സോഷ്യലിസം, നാഷണലിസം, ഹ്യൂമാനിറ്റേറിയനിസം എന്നൊക്കെ പറഞ്ഞ. ഇസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൂട്ടം വിശ്വാസങ്ങൾ അല്ലെങ്കിൽ ഒരു കൂട്ടം തത്വങ്ങളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ അതിനെ ഒരു സിദ്ധാന്തങ്ങൾ അതിനൊക്കെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത് എന്ത് ഇസം എന്ന് പറഞ്ഞത്. അതായത് നമ്മളിപ്പോ ഒരു കൂട്ടം വിശ്വാസത്തിന്റെ അല്ലെങ്കിൽ ഒരു തത്വങ്ങൾ, പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് സാമൂഹികമായിട്ടുള്ള സിദ്ധാന്തങ്ങൾ അതിന്റെ ബേസിൽ നമ്മൾ ചെയ്യുന്നത് അതാണ് നമ്മൾ എന്ത് പറയുന്നത് ഇസങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പൊ കമ്മ്യൂണിസം, ക്യാപിറ്റലിസം, സോഷ്യലിസം എന്നൊക്കെ പറഞ്ഞ കുറെ ഇസങ്ങളാണ്. അത് എന്താ പറയാ സോഷ്യലിസം, കമ്മ്യൂണിസം, ക്യാപിറ്റലിസം, നാഷണലിസം, ഹ്യൂമാനിറ്റേറിയനിസം. ഇപ്പൊ കമ്മ്യൂണിസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം? കമ്മ്യൂണിസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർഗരഹിതമായ ഒരു സമൂഹം ലക്ഷ്യമിടുക, അതാണ് അതിന്റെ ഒരു തത്വം ഉണ്ടാവും അവർക്ക്, അതിന്റെ ഉദ്ദേശത്തിലാണ് അത് പോകുന്നത്. പിന്നെ ക്യാപിറ്റലിസം എന്ന് പറഞ്ഞാല് ക്യാപിറ്റലിസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വകാര്യം ഉടമസ്ഥത, അതിന്റെ ലാഭത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ദിസം. അങ്ങനെ ഓരോന്ന് അവരെന്ത് ചെയ്തിട്ടുണ്ടാവും, ലക്ഷ്യമിട്ടിട്ടുണ്ടാവും. അപ്പൊ അതനുസരിച്ച് പ്രവർത്തിക്കുന്ന എന്ന് പറയാം. നമുക്ക് ഇസങ്ങളുടെ രൂപത്തില് പ്രബലമായിരിക്കുന്നു. ഇത് ഭഗവാനുമായുള്ള പ്രേമബന്ധത്തെ വിഭജിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്, ഭഗവാനുമായിട്ടുള്ള ബന്ധം ഇല്ലാതാക്കാണ് ചെയ്യുന്നത് അവിടെ. കാരണം ഓരോ കാര്യങ്ങൾക്ക് നമ്മൾ പ്രധാനപ്പെട്ട, അതായത് ഭൗതികമായതിനാണ് നമ്മൾ അവിടെ പ്രാധാന്യം കൊടുത്തു പോകുന്നത്. അപ്പൊ പ്രേമബന്ധത്തെ വിഭജിക്കുന്നു. തന്മൂലം മനുഷ്യനും തമ്മിലുള്ള സ്നേഹബന്ധത്തെയും വിഭജിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും എന്ത് വരാണ്, മനുഷ്യനും തമ്മിലുള്ള സ്നേഹബന്ധത്തെയും അവിടെ വിഭജിക്കുകയാണ് ചെയ്യുന്നത്. ശ്രീമദ് ഭാഗവത വിഷയ ശ്രവണത്തിലൂടെ ഭൗതികതയുടെ ഈ വ്യാജ സങ്കീർണത ദൂരീകരിക്കപ്പെടുന്നു. അപ്പൊ ഭാഗവത ശ്രവണത്തിലൂടെ എന്താ സംഭവിക്കുന്നത്, ഈ ഭൗതികതയുടെ ഈ സങ്കീർണത ദൂരീകരിക്കപ്പെടുന്നു. അപ്രകാരം നിരവധി രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അത്യധികം വ്യഗ്രതയോടെ രാഷ്ട്രീയക്കാർ ആഗ്രഹിക്കുന്ന യഥാർത്ഥ സമാധാനം സമൂഹത്തിൽ പ്രാരംഭം കുറിക്കപ്പെടുന്നു. അപ്രകാരം രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അത്യധികം വ്യഗ്രതയോടെ രാഷ്ട്രീയക്കാർ ആഗ്രഹിക്കുന്ന യഥാർത്ഥ സമാധാനം സമൂഹത്തിൽ പ്രാരംഭം കുറിക്കപ്പെടുന്നു. മനുഷ്യർ തമ്മിലും രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സമാധാനപരമായ അന്തരീക്ഷം രാഷ്ട്രീയക്കാർ ആഗ്രഹിക്കുന്നുവെങ്കിലും അതേസമയം ഭൗതിക അതീശാധികാരത്തിനായുള്ള അഭിനിവേശാധിക്യത്താൽ വ്യാമോഹവും ഭയവും ഇവിടെ സംജാതമാകുന്നു. ആകയാൽ രാഷ്ട്രീയക്കാരുടെ സമാധാന സമ്മേളനങ്ങൾക്ക് സമൂഹത്തിൽ സമാധാനം ഉണ്ടാക്കാൻ കഴിയില്ല. ശ്രീമദ് ഭാഗവതത്തിൽ വർണ്ണിച്ചിരിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിച്ച വിഷയങ്ങൾ ശ്രവിക്കുന്നത് കൊണ്ട് മാത്രമേ അത് സാധ്യമാകൂ. വിഡ്ഢികളായ രാഷ്ട്രീയക്കാർ നൂറുകണക്കിന് വർഷങ്ങൾ ഇനിയും സമാധാനത്തിനായി ഉന്നതതല സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നാലും വിജയം പ്രാപ്തമാക്കുന്നതിൽ അവർ പരാജയപ്പെടും. ശ്രീകൃഷ്ണ ഭഗവാനുമായുള്ള നമ്മുടെ നഷ്ടപ്പെട്ട ബന്ധം പുനഃസ്ഥാപിക്കുന്ന നിലയിൽ നാം എത്തുന്നത് വരെ സ്വയം ശരീരമാണെന്ന് ധരിക്കുന്ന വ്യാമോഹം തുടരും. അപ്രകാരമായാൽ ഭയവും പ്രബലമായി തന്നെ ഇരിക്കും. പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണനാണെന്നതിന് പ്രമാണമായി വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിൽ ശതസഹസ്രം തെളിവുകളുണ്ട്. മാത്രവുമല്ല വൃന്ദാവനം, നവദ്വീപ്, പുരി തുടങ്ങിയ നിരവധി സ്ഥലങ്ങളിലുള്ള ഭക്തന്മാരുടെ സ്വന്തം അനുഭവങ്ങളും ഇത്തരം ശതസഹസ്ര കണക്കിന് തെളിവുകൾ ഉണ്ട്. ഇവിടെ തുടങ്ങാം നമുക്ക്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്, ഭഗവാനുള്ള പ്രേമബന്ധത്തെ വിഭജിക്കാണ്. ഐസങ്ങളുടെ പിന്നാലെ നമ്മൾ പോകുമ്പോൾ തന്മൂലം മനുഷ്യനും തമ്മിലുള്ള സ്നേഹബന്ധത്തെയും വിഭജിക്കുന്നു. മനുഷ്യർ തമ്മിലുള്ള സ്നേഹബന്ധത്തിനും അവിടെ വിടവ് വരാണ് ചെയ്യുന്നത്. ശ്രീമദ് ഭാഗവത വിഷയ ശ്രവണത്തിലൂടെ ഭൗതികതയുടെ ഈ വ്യാജ സങ്കീർണത ദൂരീകരിക്കപ്പെടുന്നു. അപ്രകാരം എന്താ പറയുന്നത്, നിരവധി രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അത്യധികം വ്യഗ്രതയോടെ രാഷ്ട്രീയക്കാർ ആഗ്രഹിക്കുന്ന യഥാർത്ഥ സമാധാനം സമൂഹത്തിൽ പ്രാരംഭം കുറിക്കപ്പെടുന്നു. ഇപ്പൊ രാഷ്ട്രീയക്കാരെ ആഗ്രഹിക്കുന്ന നിരവധി രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അത്യധികം വ്യഗ്രതയോടെ രാഷ്ട്രീയക്കാർ ആഗ്രഹിക്കുന്ന യഥാർത്ഥ സമാധാനം പ്രാരംഭം കുറിക്കുകയാണ് ചെയ്യുന്നത്. സമൂഹത്തില് മനുഷ്യർ തമ്മിലും രാഷ്ട്രങ്ങൾ തമ്മിലുമുള്ള സമാധാനപരമായ അന്തരീക്ഷം രാഷ്ട്രീയക്കാർ ആഗ്രഹിക്കുന്നുവെങ്കിലും രാഷ്ട്രീയക്കാര് മനുഷ്യരും രാഷ്ട്രങ്ങളും തമ്മിലുള്ള സമാധാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതേസമയം തന്നെ ഭൗതിക അതിശാധികാരത്തിനായുള്ള അഭിനിവേശാധിക്യത്താൽ വ്യാമോഹവും ഭയവും അവിടെ സംജാതമാകും. പക്ഷെ അങ്ങനെയുണ്ടെങ്കിലും ആ ഭൗതികമായിട്ടുള്ള അവരെ ആഗ്രഹങ്ങളുടെ വ്യാമോഹം കൊണ്ടും ഭയവും കൊണ്ടും അവിടെ എന്താ സംഭവിക്കുന്നത്, ഭൗതിക അതിശാധികാരത്തിനായുള്ള അഭിനിവേശാധിക്യത്താൽ വ്യാമോഹവും ഭയവുമാണ് അവിടെ ഉണ്ടാകുന്നത്.
അവരുടെ എന്താണ് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോടുള്ള അഭിനിവേശം കൊണ്ട് വ്യാമോഹവും ഭയവുമാണ് അവിടെ സംജാതമാകുന്നത്. ആകയാൽ രാഷ്ട്രീയക്കാരുടെ സമാധാന സമ്മേളനങ്ങൾക്ക് സമൂഹത്തിൽ സമാധാനം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവരുടെ സമാധാനമായ സമ്മേളനങ്ങളാണെങ്കിൽ പോലും അതിനെന്ത് സാധിക്കുന്നില്ല, സമൂഹത്തിൽ സമാധാനം ഉണ്ടാക്കാൻ കഴിയില്ല. ശ്രീമദ് ഭാഗവതത്തിൽ വർണ്ണിച്ചിരിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിച്ച വിഷയങ്ങൾ ശ്രവിക്കുന്നത് കൊണ്ട് മാത്രമേ അത് സാധ്യമാകുന്നുള്ളൂ. അപ്പോ എന്താ പറയണത്, ഭാഗവതത്തിൽ വർണ്ണിച്ചിരിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിൽ വർണ്ണിച്ചിരിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണ ഭഗവാനെ സംബന്ധിച്ച വിഷയങ്ങള് ശ്രവിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്കത് സാധ്യമാകുന്നത്. വിഡ്ഢികളായ രാഷ്ട്രീയക്കാർ നൂറുകണക്കിന് വർഷങ്ങൾ ഇനിയും സമാധാനത്തിനായി ഉന്നതതല സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നാലും വിജയം പ്രാപ്തമാക്കുന്നതിൽ പരാജയപ്പെടും. അപ്പൊ ഈ രാഷ്ട്രീയക്കാര് നൂറുകണക്കിന് വർഷങ്ങൾ ഇനിയും സമാധാനത്തിന് വേണ്ടിയിട്ട് സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നാലും എന്താണ്, വിജയം കൈവരിക്കുന്നതിൽ അവര് പരാജയപ്പെടും. ശ്രീകൃഷ്ണ ഭഗവാനുമായുള്ള നമ്മുടെ നഷ്ടപ്പെട്ട ബന്ധം പുനഃസ്ഥാപിക്കുന്ന നിലയിൽ നാം എത്തുന്നത് വരെ സ്വയം ശരീരമാണെന്ന് ധരിക്കുന്ന വ്യാമോഹം തുടരും. അപ്പൊ എപ്പോഴാണോ ഭഗവാനുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്ന നിലയിൽ എത്തുന്നത് വരെ നമ്മള് ശരീരമാണെന്നുള്ള ധരിക്കുന്ന ആ വ്യാമോഹം തുടർന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്, ഭഗവാനുമായിട്ടുള്ള ബന്ധം, നമ്മുടെ നഷ്ടപ്പെട്ട ബന്ധം പുനഃസ്ഥാപിക്കുക എന്നാ പറയുന്നത് അല്ലെ. അപ്പൊ നമുക്ക് അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം, നമ്മൾ എവിടെ നിന്ന് വന്നവരാണ്, ഭഗവാന്റെ അടുത്ത് നിന്ന് വന്നവരാണ്. അതുകൊണ്ടാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ ബന്ധം പുനഃസ്ഥാപിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പുനഃസ്ഥാപിക്കുന്ന നിലയിൽ എത്തുന്നത് വരെ നമ്മൾ എന്ത് ചിന്തിച്ചു കൊണ്ടിരിക്കും, നാം ശരീരമാണ് എന്ന് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കും. അപ്രകാരമായാൽ ഭയവും പ്രബലമായി തന്നെ ഇരിക്കും. അപ്പൊ നമുക്ക് അങ്ങനെ ആവുമ്പോ നമുക്ക് എന്തുണ്ടാകും, നമ്മൾ ആ ശരീരം നശിച്ചു പോകാനുള്ളതാണ്. നമുക്ക് ആ ഭയം നമ്മളെ ഉള്ളില് ഉണ്ടായിക്കൊണ്ടിരിക്കും. പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണനാണെന്നതിന് പ്രമാണമായി വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിൽ ശതസഹസ്രം തെളിവുകളുണ്ട്. ഇപ്പൊ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണനാണ് എന്നതിന് തെളിവ് വെളിപ്പെടുത്തപ്പെട്ടിട്ടുള്ള ശാസ്ത്രങ്ങളില് ശതസഹസ്രം എന്ന് വെച്ചാൽ, ശതം എന്ന് വെച്ചാല് 100, സഹസ്രം എന്ന് വെച്ചാല് 1000. അപ്പൊ ശതസഹസ്രം എന്ന് പറയുമ്പോൾ 100 × 1000 1,00,000 അല്ലെ. 1,00,000 തെളിവുകളുണ്ട്. മാത്രമല്ല വൃന്ദാവനം, നവദ്വീപ്, പുരി തുടങ്ങിയ നിരവധി സ്ഥലങ്ങളിലുള്ള ഭക്തന്മാരുടെ സ്വന്തം അനുഭവങ്ങളിലും ഇത്തരം സഹസ്രക്കണക്കിന് തെളിവുകളുണ്ട്. ഇത് മാത്രമല്ല, ഇപ്പൊ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നതിന് വൃന്ദാവനം, നവദ്വീപ്, പുരി തുടങ്ങിയ നിരവധി സ്ഥലങ്ങളിലുള്ള ഭക്തന്മാരുടെ സ്വന്തം അനുഭവങ്ങളിലും എങ്ങനെയുണ്ട്, ലക്ഷക്കണക്കിന് തെളിവുകളുണ്ട്. കൗമുദി നിഘണ്ടുവിൽ പോലും കൃഷ്ണന്റെ പര്യായങ്ങളായിട്ട് യശോദാപുത്രൻ എന്നും പരമദിവ്യോത്തമ പുരുഷനായ പരബ്രഹ്മം എന്നുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം കൗമുദി നിഘണ്ടു, ആ നിഘണ്ടുവിലും ഭഗവാൻ കൃഷ്ണന്റെ പര്യായമായിട്ട് എന്താ കൊടുത്തിരിക്കുന്നത്, യശോദാപുത്രൻ, പരമദിവ്യോത്തമ പുരുഷനായ പരബ്രഹ്മം എന്നാണ് കൊടുത്തിരിക്കുന്നത്. നിർണയം എന്തെന്നാൽ ശ്രീമദ് ഭാഗവതമാകുന്ന വേദസാഹിത്യ ശ്രവണത്തിലൂടെ മാത്രം ഒരുവന് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണന് ഭഗവാനുമായി നേരിട്ട് ബന്ധപ്പെടാൻ സാധ്യമാകുന്നു. അപ്പൊ നമുക്ക് നേരിട്ട് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനായിട്ട് സാധിക്കുന്നത് എന്തിലൂടെയാണ്, ശ്രീമദ് ഭാഗവതത്തിലൂടെ. ശ്രീമദ് ഭാഗവത ആകുന്ന വേദ സാഹിത്യ ശ്രവണത്തിലൂടെ മാത്രം എന്നും കൂടി പറയുന്നുണ്ട് അല്ലെ. ആ ഭാഗവതം ശ്രവിക്കുന്നതിലൂടെ തന്നെ നമുക്ക് എന്ത് സാധിക്കാണ്, ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാനായിട്ട് സാധിക്കുന്നു. അതിന്റെ ഫലമായി പ്രാപഞ്ചിക ക്ലേശങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം, അതായത് നമ്മളെ ഭൗതിക ലോകത്തിൽ ബാധിക്കുന്ന നമ്മുടെ ക്ലേശങ്ങള്, മായ, ഭയം എന്നിവയെ മറികടന്ന് ജീവിതത്തിന്റെ അത്യുന്നത പരിപൂർണതയെ ഒരാൾ പ്രാപിക്കുന്നു. അപ്പോ ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്നതിന്റെ ഫലമായിട്ട് എന്താ, നമ്മുടെ ഭൗതികമായ ക്ലേശങ്ങള്, മായ, ഭയം ഇതിനെയൊക്കെ മറികടന്ന് ആ ഉന്നതമായിട്ടുള്ള പരിപൂർണതയെ പ്രാപിക്കാൻ നമുക്ക് സാധിക്കും. ശ്രീമദ് ഭാഗവത പാരായണങ്ങൾ യഥാർത്ഥത്തിൽ വിനയപൂർവ്വം ശ്രവിച്ച ഒരാളെ സംബന്ധിച്ച് പ്രായോഗിക പരിശോധനകളാണിവ. അപ്പൊ ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ശ്രവിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തി അനുഭവിച്ചിട്ടുള്ള, ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള പരിശോധനകളാണ് ഇതെല്ലാം. അപ്പൊ ആ ഒരു നമ്മള് പ്രയോഗത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അനുഭവത്തിലുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പൊ ശ്രീമദ് ഭാഗവത ശ്രവണത്തിലൂടെ മാത്രം നമുക്ക് എന്ത് സാധിക്കാണ്, ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധം വരുത്താനായിട്ട് സാധിക്കുകയാണെന്ന് പറയാം. അപ്പൊ
നമ്മൾ 5:45 തൊട്ട് 6:15 സമയം നമ്മൾ ഭഗവാനായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ് നമുക്ക് പറയാം. ഹരേ കൃഷ്ണ. അപ്പൊ ശ്ലോകം 8. സാംഹിതാം ഭാഗവതീം കൃത്വാനുക്രമചാത്മജം ശുകമധ്യാപമായാസ നിവർത്തിം നിരതം മുനി. സംഹിതാം ഭാഗവതീം കൃത്വാനുക്രമ്യ പചാത്മജം ശുകമധ്യാപയാമാസ നിവർത്തി നിരതം മുനി. ചൊല്ലിക്കോളൂ. അത് സംഹിത വേദ സാഹിത്യം, ഭാഗവതി പരമദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെട്ട കൃത്വ നിർവഹിച്ചു കഴിഞ്ഞതിനു ശേഷം അനുക്രമ്യ ഭേദഗതിയും ആവർത്തനവും ചെയ്ത് ആത്മജം അദ്ദേഹത്തിന്റെ സ്വന്തം പുത്രൻ ശുകദേവ ഗോസ്വാമി അധ്യാപയാം ആസ അഭ്യസിപ്പിച്ചു നിവൃത്തി ആത്മസാക്ഷാത്കാര മാർഗം നിരതനായി മുനി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം മുനിവര്യനായ വ്യാസദേവൻ ശ്രീമദ് ഭാഗവതം രചിക്കുകയും പുനഃപരിശോധിക്കുകയും ചെയ്ത ശേഷം നേരത്തെ തന്നെ ആത്മസാക്ഷാത്കാര നിരതനായിരുന്ന സ്വപുത്രനായ ശുകദേവ ഗോസ്വാമിയെ അത് അഭ്യസിപ്പിച്ചു. അപ്പൊ മുനിവര്യനായിട്ടുള്ള വ്യാസ മഹർഷി ഭാഗവതം രചിച്ച് അത് പുനഃപരിശോധിച്ചതിന് ശേഷം അത് ആരെ ഏൽപ്പിച്ചു? ആത്മസാക്ഷാത്കാര നിരതനായിരുന്ന സ്വപുത്രനായിട്ടുള്ള ശുകദേവ ഗോസ്വാമിയെ അത് അഭ്യസിപ്പിച്ചു എന്ന് പറയാണ്. അപ്പൊ ജന്മന തന്നെ മുക്താത്മാവായിട്ടുള്ള ശുകദേവ ഗോസ്വാമിക്ക് ആ ഭാഗവതം അഭ്യസിപ്പിച്ചു. ഭാവാർത്ഥം ബ്രഹ്മസൂത്രത്തിന് അതിന്റെ രചയിതാവിനാൽ തന്നെ രചിക്കപ്പെട്ട സ്വാഭാവിക വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ബ്രഹ്മസൂത്രത്തിന് അതിന്റെ രചയിതാവിനാൽ തന്നെ രചിക്കപ്പെട്ട സ്വാഭാവികമായിട്ടുള്ള വ്യാഖ്യാനമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. ആത്മസാക്ഷാത്കാരത്തിൽ മുമ്പേ തന്നെ വ്യാപൃതരായവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് വേദാന്ത സൂത്രം അഥവാ ബ്രഹ്മസൂത്രം. ശ്രീമദ് ഭാഗവത വിഷയങ്ങളുടെ ശ്രവണം കൊണ്ട് തന്നെ ഒരാൾ തൽക്ഷണം ആത്മസാക്ഷാത്കാര മാർഗത്തിൽ നിരതനാകുന്ന വിധമാണ് ഇത് രചിച്ചിരിക്കുന്നത്. സവിശേഷമായി പരമഹംസര്, അതായത് ആത്മസാക്ഷാത്കാരത്തിൽ പൂർണ്ണമായും നിരതരായവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതമെങ്കിലും ലൗകിക വ്യക്തികളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലും ഇത് ചെന്ന് പ്രവർത്തിക്കുന്നു. ലൗകിക വ്യക്തികളെല്ലാം തന്നെ ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപൃതരാണ്. എന്നാൽ അത്തരം വ്യക്തികൾ കൂടി തങ്ങളുടെ ഭൗതിക രോഗത്തിനുള്ള പരിഹാര മാർഗം ഈ വേദസാഹിത്യത്തിൽ കണ്ടെത്തും. അപ്പൊ ബ്രഹ്മസൂത്രത്തിന് അതിന്റെ രചയിതാവിനാൽ തന്നെ രചിക്കപ്പെട്ട സ്വാഭാവിക വ്യാഖ്യാനമാണെന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയാം നമുക്ക്. ആത്മസാക്ഷാത്കാരത്തിന് മുമ്പേ തന്നെ വ്യാപൃതരായവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്ത്? വേദാന്ത സൂത്രം അല്ലെങ്കിൽ ബ്രഹ്മസൂത്രം എന്ന് പറഞ്ഞ ആത്മസാക്ഷാത്കാരത്തില് മുമ്പേ തന്നെ വ്യാപൃതരായിട്ടുള്ളത് അവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്ത്? വേദാന്ത സൂത്രം അല്ലെങ്കിൽ ബ്രഹ്മസൂത്രം. അപ്പൊ ശ്രീമദ് ഭാഗവത വിഷയങ്ങളുടെ ശ്രവണം കൊണ്ട് തന്നെ ഒരാൾക്ക് എന്ത് സാധിക്കാണ്? ആത്മസാക്ഷാത്കാര മാർഗത്തിൽ നിരതനാകുന്ന വിധത്തിലാണിത് രചിച്ചിരിക്കുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാര മാർഗത്തിലേക്ക് തൽക്ഷണം തന്നെ ഒരു വ്യക്തിക്ക് മാറാൻ സാധിക്കുന്ന വിധത്തിലാണ് ഏത് വിഷയങ്ങൾ വന്നിരിക്കുന്നത്? ഭാഗവത വിഷയങ്ങളുടെ ശ്രവണത്തിലൂടെ തന്നെ തൽക്ഷണം തന്നെ ആ വ്യക്തിക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. സവിശേഷമായി പരമഹംസര് അതായത് ആത്മസാക്ഷാത്കാരത്തിൽ പൂർണ്ണമായും നിരതരായവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ സവിശേഷമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പരമഹംസന്മാർ അവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ആത്മസാക്ഷാത്കാരത്തിൽ പൂർണ്ണമായിട്ട് നിരതരായിട്ടുള്ളവര്. ആ സാക്ഷാത്കാരത്തിൽ എത്തിയവർക്ക് ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. എങ്കിലും ലൗകിക വ്യക്തികളുടെ ഹൃദയത്തിന്റെ താഴത്തിലും ഇത് ചെന്ന് പ്രവർത്തിക്കുന്നു. അപ്പൊ അവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞാലും ഈ ലൗകിക വ്യക്തികൾക്കും എന്ത് സംഭവിക്കാണ്? ഹൃദയത്തിന്റെ ആഴത്തിലേക്ക് ഇത് ചെന്ന് പ്രവർത്തിക്കാണ് ഭാഗവത ശ്രവണം. ലൗകിക വ്യക്തികളെല്ലാം തന്നെ ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപൃതരാണ്. അപ്പൊ ലൗകികമായ വ്യക്തികളൊക്കെ എങ്ങനെയാണ്? ഇന്ദ്രിയാസ്വാദനത്തില് വ്യാപൃതരായവരാണ്. അപ്പൊ അവരുടെ ഉള്ളിൽ ചെന്ന് പ്രവർത്തിക്കാനായിട്ട് എന്തിനു സാധിക്കാണ്? ഭാഗവത ശ്രവണത്തിന് ഭാഗവതം കൊണ്ട് സാധിക്കാണ്. എന്നാൽ അത്തരം വ്യക്തികൾ കൂടി തങ്ങളുടെ ഭൗതിക
അത്തരം വ്യക്തികൾ കൂടി തങ്ങളുടെ ഭൗതിക രോഗത്തിനുള്ള പരിഹാര മാർഗം ഈ വേദസാഹിത്യത്തിൽ കണ്ടെത്തും. അപ്പൊ ഈ ഭൗതിക വ്യക്തികൾക്ക് കൂടി എന്ത് സാധിക്കാണ്? അവരുടെ ഭൗതിക രോഗത്തിനുള്ള പരിഹാര മാർഗം ഏതിൽ നിന്ന് കിട്ടാണ് അവർക്കും? ഈ വേദസാഹിത്യത്തിൽ നിന്ന് കണ്ടെത്താനായിട്ട് അവർക്ക് സാധിക്കും. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് മാത്രല്ല, ഭൗതികമായ വ്യക്തികൾക്ക് കൂടിയിട്ട് അവരുടെ ആ രോഗത്തിനുള്ള പരിഹാരം കാണാനായിട്ട് ഈ ഭാഗവതത്തിൽ നിന്ന് സാധിക്കും. ജനനാരംഭം മുതൽ സുഖദേവ ഗോസ്വാമി ഒരു മുക്താത്മാവായിരുന്നു. അനന്തരം അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തെ ശ്രീമദ് ഭാഗവതം അഭ്യസിപ്പിച്ചു. ലൗകികരായ വിദ്വാൻമാരുടെ മധ്യേ ശ്രീമദ് ഭാഗവത രചനാ കാലഘട്ടത്തെ സംബന്ധിച്ച് വൈവിധ്യമായ അഭിപ്രായമുണ്ട് എന്ന് വരികിലും ശ്രീമദ് ഭാഗവത ഗ്രന്ഥത്തിൽ നിന്നും പരീക്ഷിത് മഹാരാജാവിന്റെ തിരോധനത്തിന് മുമ്പും ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രയാണത്തിനു ശേഷവുമാണ് ഇത് രചിക്കപ്പെട്ടതെന്ന് നിശ്ചിതമാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ, ജനനാരംഭം മുതൽ സുഖദേവ ഗോസ്വാമി നമ്മൾ പറഞ്ഞൊരു മുക്താത്മാവായിട്ടാണ് ജനിക്കുന്നത് തന്നെ. അനന്തരം അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീമദ് ഭാഗവതം അഭ്യസിപ്പിച്ചു. അപ്പൊ അദ്ദേഹം ജനിച്ചപ്പോ അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള വ്യാസദേവൻ അദ്ദേഹത്തെ ശ്രീമദ് ഭാഗവതം അഭ്യസിപ്പിച്ചു. അപ്പൊ ലൗകികരായിട്ടുള്ള വിദ്വാൻമാരുടെ മധ്യേ, അപ്പൊ ലൗകികരായിട്ടുള്ള പണ്ഡിതന്മാര് എന്താ പറയുന്നത്, ശ്രീമദ് ഭാഗവത രചനാ കാലഘട്ടത്തെ സംബന്ധിച്ച് ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് വരികിലും എന്താണ്, ശ്രീമദ് ഭാഗവത ഗ്രന്ഥത്തിൽ നിന്നും മനസ്സിലാക്കാം, പരീക്ഷിത് മഹാരാജാവിന്റെ തിരോധാനത്തിന് മുമ്പും അതേപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രയാണത്തിന് ശേഷവുമാണ് ഇത് രചിക്കപ്പെട്ടത് എന്നുള്ളതിന് സംശയമില്ല. അത് നിശ്ചിതമായിട്ടുള്ള കാര്യമാണ്. ഭാരതവർഷത്തെ രാജാവായി പരീക്ഷിത് മഹാരാജാവ് വിശ്വം മുഴുവൻ ഭരിച്ചിരുന്നപ്പോൾ അദ്ദേഹം കലിപുരുഷനെ കഠിനമായി ശാസിച്ചതായി പ്രസ്താവിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ വായിച്ചു പോയതാണ് അല്ലെ. ആ ഭാരതവർഷത്തെ രാജാവായിട്ട് പരീക്ഷിത് മഹാരാജാവ് ഭരിച്ചിരുന്ന സമയത്ത് കലിപുരുഷനെ കഠിനമായി ശാസിച്ചതായിട്ട് പ്രസ്താവിച്ചിട്ടുണ്ട്. വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളും ജ്യോതിശാസ്ത്രപരമായ ഗണിതവും അനുസരിച്ച് കലിയുഗം ആരംഭിച്ചിട്ട് 5000 വർഷങ്ങളാകുന്നു. അപ്പൊ കലിയുഗം തുടങ്ങിയിട്ട് ഇപ്പൊ 5000 വർഷങ്ങള് ഇപ്പൊ നമ്മൾ ഇതനുസരിച്ച് കഴിഞ്ഞു. 5000 വർഷങ്ങൾ കഴിഞ്ഞു. ശാസ്ത്രങ്ങളും ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള ഗണിതവും അനുസരിച്ച് കലിയുഗം ആരംഭിച്ചിട്ട് 5000 വർഷങ്ങളാകുന്നു. ആകയാൽ 5000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പാണ് ശ്രീമദ് ഭാഗവതം രചിക്കപ്പെട്ടത്. അപ്പൊ കലിയുഗം ആരംഭിക്കുന്നതിന് മുമ്പാണ് എന്ത് ആരംഭിച്ചത്, ശ്രീമദ് ഭാഗവതം രചിക്കപ്പെട്ടത്. ശ്രീമദ് ഭാഗവതത്തിന് മുമ്പ് മഹാഭാരതത്തിന് മുമ്പ് പുരാണങ്ങളും രചിക്കപ്പെട്ടു. ഭാഗവതം രചിച്ചതിന് മുന്നേ ആയിട്ട് എന്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു? ഭാഗവതത്തിന് മുന്നേ മഹാഭാരതവും പിന്നെ പുരാണങ്ങളൊക്കെ രചിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. വിഭിന്ന വേദസാഹിത്യങ്ങളുടെ രചനാ കാലഘട്ടത്തെ സംബന്ധിച്ച ഗണനയാണിത്. ശ്രീ നാരദന്റെ ഉപദേശപ്രകാരം സവിസ്തരം വർണ്ണിക്കുന്നതിന് മുൻപ് ശ്രീമദ് ഭാഗവതത്തിന്റെ സംക്ഷേപം നൽകപ്പെട്ടിരിക്കുന്നു. അപ്പൊ ശ്രീ നാരദന്റെ ഉപദേശപ്രകാരം സവിസ്തരം വർണ്ണിക്കുന്നതിന് മുമ്പ് ശ്രീമദ് ഭാഗവതത്തിന്റെ സംക്ഷേപം നൽകപ്പെട്ടിരുന്നു. അപ്പൊ നമുക്കറിയാം, നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരമാണ് ശ്രീമദ് ഭാഗവതം വിസ്തരിച്ച് വർണ്ണിക്കാനായിട്ട് ആര് തുടങ്ങിയത്? വ്യാസ മഹർഷി തുടങ്ങിയത്. അതിനു മുന്നേ അതെങ്ങനെയാണ്, അത് സംക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെന്താണ്, അതിൽ സംതൃപ്തി വരാത്തത് കൊണ്ടാണ് വീണ്ടും വിസ്തരിച്ച് വർണ്ണിക്കാനായിട്ട് ആര് ചെയ്തത്? വ്യാസ മഹർഷി ചെയ്തത്. അപ്പൊ ഇവിടെ നിവർത്തി മാർഗം പിൻപറ്റുന്നതിനായുള്ള ശാസ്ത്രമാണ് ഭാഗവതം. നിവർത്തി മാർഗം പിൻപറ്റുന്നതിനുള്ള ശാസ്ത്രമാണ് ശ്രീമദ് ഭാഗവതം. പ്രവൃത്തി മാർഗ പാന്താവിനെ നാരദർ നിന്ദ്യമെന്ന് വിധിച്ചിരിക്കുന്നു. അപ്പൊ പ്രവൃത്തി മാർഗവും നിവർത്തി മാർഗം എന്ന് പറഞ്ഞാല് ആധ്യാത്മികമായിട്ട് മുന്നേറാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവൃത്തികളെ നമുക്ക് എന്ത് പറയാം? നിവർത്തി മാർഗം എന്ന് പറയുന്നത്. ആത്മീയമായിട്ട് മുന്നേറാനായിട്ട് നമ്മൾ ചെയ്യുന്ന ആ പുരോഗതിയെ കേന്ദ്രീകരിച്ചുകൊണ്ട്, അതിന്റെ ആത്മീയമായിട്ടുള്ള പുരോഗതിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെ നമുക്ക് നിവർത്തി മാർഗം എന്ന് പറയാം. പ്രവൃത്തി മാർഗം എന്ന് വെച്ചാൽ എന്താണ്? ഭൗതിക ലോകത്തിലുള്ള പ്രവർത്തനങ്ങൾ. ഭൗതിക ലോകത്തിൽ നമുക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെ നമുക്ക് എന്ത് പറയാം? പ്രവൃത്തി മാർഗം. നിവർത്തി മാർഗം ആത്മീയമായിട്ട് മുന്നേറാനുള്ളത്. പ്രവൃത്തിയും ചേർന്നിട്ട് ശ്ലോകം പഠിക്കില്ലേ ഭഗവത്ഗീതയില്? അപ്പൊ എന്താണ് പറയുന്നത്? പിൻപറ്റുന്നതിനായിട്ടുള്ള ശാസ്ത്രമാണ് ശ്രീമദ് ഭാഗവതം. പ്രവൃത്തി മാർഗ പാന്താവിനെ നാരദ മഹർഷി എന്താണ്? നിന്ദ്യം എന്നാണ് വിധിച്ചിരിക്കുന്നത്. പ്രവൃത്തി എന്ന് വെച്ചാൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്, അത് നിന്ദ്യം എന്ന് വിധിച്ചിരിക്കുന്നു. ബദ്ധാത്മാവിന്റെ സ്വാഭാവികമായ ചായ്വ് ആ പാന്താവിലേക്കാണ്. അപ്പൊ ബദ്ധാത്മാവിന്റെ ചായ്വ് എവിടേക്കാണ് കൂടുതലും? പ്രവൃത്തി മാർഗത്തിലേക്ക്.
മനുഷ്യരുടെ ഭൗതിക രോഗത്തെ ഭേദമാക്കുക അഥവാ ഭൗതിക അസ്തിത്വ യാതനകൾക്ക് പൂർണ്ണ വിരാമമിടുക എന്നതാണ് ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രതിപാദ്യ വിഷയം. അപ്പൊ ഭൗതിക രോഗത്തെ ഭേദമാക്കുക, ഭൗതികമായിട്ടുള്ള അസ്തിത്വ യാതനകൾക്ക് വിരാമമിടുക എന്നതാണ് ഇതിന്റെ പ്രധാന വിഷയം വരുന്നത്, പ്രതിപാദ്യ വിഷയം വരുന്നത്, ഭാഗവതത്തിന്റെ പ്രതിപാദ്യ വിഷയം വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ കൺക്ലൂഷൻ നമുക്ക് എന്തെത്താം? ഭൗതികമായിട്ടുള്ള നമ്മുടെ ക്ലേശങ്ങൾക്ക്, നമ്മുടെ രോഗം എന്ന് പറയല്ലേ, അത്തരത്തിലുള്ള യാതനകൾക്ക് പരിഹാരം നമുക്ക് എന്തിലൂടെ കിട്ടാണ്? ഭാഗവത ശ്രവണത്തിലൂടെ നമുക്ക് കിട്ടും എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പം നമ്മൾ എന്നും എന്ത് ചെയ്യണം? ഭാഗവതം ശ്രവിക്കണം എന്നുള്ളത് നമുക്ക് ഒന്നും കൂടി ഉറപ്പിച്ച് മനസ്സിലാക്കണം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? ഭൗതികമായിട്ട് നമ്മളിപ്പോ ഭൗതിക ലോകത്തിലാണ് ജീവിക്കുന്നത്, നമ്മളൊക്കെ ഗൃഹസ്ഥരാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണ്? സമാധാനമാണ്, അല്ലെ? നമ്മൾക്ക് മനസമാധാനം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് നമ്മളെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ നമ്മളെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. എന്നാലേ നമുക്ക് ഭഗവാനെ ആയാലും നമുക്ക് സന്തോഷത്തോടെ വിളിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാനെ പ്രാർത്ഥിക്കുന്നില്ല, നമ്മള് പറയും നമ്മ ദുഃഖം വരുമ്പോ ഭയങ്കരമായിട്ട് ഭഗവാനെ വിളിച്ചുകൊണ്ടിരിക്കും നമ്മള്. പക്ഷെ നമുക്ക് സന്തോഷം ഉണ്ടെങ്കിൽ നമ്മളെ മനസ്സിൽ സമാധാനം ഉണ്ടെങ്കിലാണ് ശരിക്കും നമുക്ക് ഭഗവാനെ ചെയ്യാൻ സാധിക്കുക എല്ലാ കാര്യങ്ങളും. ഇപ്പൊ നമുക്ക് അത്രയും വലിയൊരു ദുഃഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്നും ചെയ്യുന്ന പോലെ ഭഗവാനെ പൂജ ചെയ്യാനോ ഭഗവാനെ ആരതി ചെയ്യാനോ എല്ലാം ചെയ്യാൻ നമുക്ക് തോന്നുമോ? പറ്റുമോ? നമ്മൾ പറയും, പക്ഷെ നമുക്ക് പറ്റില്ല. പക്ഷെ നമുക്ക് സമാധാനത്തോടെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ നോർമലി നമ്മൾ അതൊക്കെ ചെയ്തു പോയിക്കൊണ്ടിരിക്കും, അല്ലെ? അല്ലെങ്കിൽ അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? സമാധാനമാണ് ഏറ്റവും ഫസ്റ്റ്. ഇപ്പൊ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ എന്തുകൊണ്ട് സാധിക്കും നമുക്ക് മനസ്സിലായി. ഭാഗവത ശ്രവണം. സമാധാനം വേണം മാതാജി. അതെ, സമാധാനം ഇല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ പറയുന്നത് പോലെ നമുക്ക് പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ആചാര്യന്മാരൊക്കെ വേറെ ലെവലിലുള്ളവരാണ്, പക്ഷെ നമ്മളൊന്നും അങ്ങനത്തെവരല്ല. നമ്മളൊക്കെ ആത്മാക്കളാണ്. നമ്മളൊക്കെ തുടങ്ങിയിട്ടുള്ളൂ, പിച്ച വെച്ചുകൂടി തുടങ്ങിയിട്ടില്ലല്ലോ. നമ്മള് ഇഴഞ്ഞു തുടങ്ങിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് എന്താണ്? ഈ ശ്രവണത്തിലൂടെ നമുക്ക് എന്തിലേക്ക് എത്തണം? ഫസ്റ്റ് തന്നെ ആ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളൊക്കെ കുറച്ച് കൊണ്ട് നമ്മൾ ഭഗവാനിലേക്ക് കൂടുതൽ അടുത്ത് വരുമ്പോഴാണ് നമുക്ക് പതുക്കെ മനസ്സിലാക്കി വരാൻ പറ്റുക. അല്ലാതെ നമുക്ക് സാധിക്കില്ല, നമ്മൾ പറയുന്ന പോലെ നമുക്ക് സാധിക്കില്ല. അപ്പൊ നമ്മള് ദുഃഖം വരുമ്പോ ഇപ്പൊ കുന്തി മഹാറാണി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ ദുഃഖം തരാനായിട്ട്. നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുമോ? നമ്മള് വേറെ, കുന്തി മഹാറാണി വേറെ. കുന്തി മഹാറാണി ഭഗവാന്റെ അച്ഛന്റെ പെങ്ങളാണ്. നമ്മള് ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ മക്കളാന്നൊക്കെ പറഞ്ഞാലും നമ്മൾ വേറെ, അല്ലെ? അപ്പൊ നമ്മൾക്ക് എന്താ സാധിക്കുന്നത്? നമ്മളിപ്പോ ഭാഗവത ശ്രവണത്തിലൂടെ നമ്മുടെ ഭൗതികമായ ദുഃഖങ്ങൾ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് അത് ശ്രമിക്കാം. നമുക്ക് അത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മളത് കേട്ടുകൊണ്ടിരുന്നാൽ മാത്രം മതി. അത് ഓട്ടോമാറ്റിക്കലി നടക്കുന്ന കാര്യമാണ്. അത് ഉള്ളില് അത് പ്രോസസ്സാണല്ലേ, ഒരു പ്രക്രിയയാണ്. അത് തന്നെത്താനെ സംഭവിച്ചു പോകും. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, വഞ്ചാകൽപത രൂപേശ കൃപാ സിന്ധു പതിതാനാം हरे कृष्णा। अनंत कोटि वैष्णव वृंद की जय। श्रील प्रभुपाद की जय। गुरुदेव की जय। निताय गौर ब्रह्मानंद हरि हरि। हरे कृष्ण।